നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 4/5/2020 8:40 ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. 19/6/2020 വരെ ചൊവ്വ കുംഭൻ രാശിയിൽ തന്നെ തുടരും. ഇതുവരെ ഉണ്ടായ കഠിനമായ ദുരിതങ്ങൾക്കൊക്കെ ഹേതുവായിരുന്നത് മകരം രാശിയിൽ ചൊവ്വ അഗ്നിമാരുത യോഗം ഭവിച്ച് ശനിയോടും വ്യാഴത്തോടും യോഗം ചെയ്ത് നിന്നതുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. കുംഭൻ രാശിയിലേക്ക് മാറിയപ്പോൾ പൊതുവായി എല്ലാവർക്കും ദുരിതശമനങ്ങൾക്കും അതുപോലെ തന്നെ മാറ്റങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇനി ഭൂമിയിൽ കുറേശ്ശെ നല്ല നാളുകൾ വന്നു തുടങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കുംഭൻ രാശിയിൽ ചൊവ്വ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ രാശിക്കാർക്കും ഈ ജൂൺ മാസം 19-ാം തീയതി വരെ ഏതൊക്കെ രീതിയിലുള്ള ഫലങ്ങളാണ് ഉണ്ടാകുക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജാതകത്തിൽ ഇഷ്ടഭാവത്തിലും ഉച്ചത്തിലുമൊക്കെ നിൽക്കുന്ന ചൊവ്വ ഉള്ളവർ, നല്ല ഗ്രഹയോഗങ്ങളുള്ളവർ, അവർക്കൊക്കെ ഇതിൽ ഫലവ്യത്യാസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് പൊതുവായുള്ള ഫലങ്ങളാണ് നമ്മൾ ഇതിൽ പറയുന്നത്. കൂടുതൽ ദുരിതങ്ങൾ പറയപ്പെടുന്ന രാശിക്കാർ ജ്യോതിഷന്മാരെ സമീപിച്ചതിന് ശേഷം ജാതകവുമായി പരിശോധിപ്പിച്ച് വേണ്ടതായ പരിഹാരങ്ങൾ അറിഞ്ഞു ചെയ്തു കഴിഞ്ഞാൽ ഫലപ്രാപ്തി കിട്ടും. പൊതുവിൽ ചെയ്യാവുന്ന പരിഹാരങ്ങളും ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആദ്യമായി നമുക്ക് മേടൻ രാശിയുടെ ഗുണത്തെക്കുറിച്ച് നോക്കാം. മേടൻ രാശിക്കാർക്ക് 11-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന കാലമാണ് ഈ ജൂൺ മാസം 19-ാം തീയതി വരെ ഉള്ളത്. ഈ സമയത്ത് ഭൂമിലാഭം ഉണ്ടാകാനും അധികാരങ്ങൾ കിട്ടാനും ധനപരമായ ലാഭങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. അതുപോലെ തന്നെ സമ്മാനങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. തമ്മിലുള്ള വഴക്കുകളിലും കോടതി വ്യവഹാരങ്ങളിലുമൊക്കെ വിജയം ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ ഈ മേടൻ രാശിക്കാർക്ക് പ്രതാപം, പ്രസിദ്ധി, ഐശ്വര്യം, പരോപകാരം ചെയ്യാനുള്ള ശീലം എന്നിവയൊക്കെ ഉണ്ടാകുന്ന കാലമാണ് ഈ ചൊവ്വ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന കാലം. എടവൻ രാശിക്കാർക്ക് 10-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുക. അവർക്ക് മനസ്സിനും ജോലിക്കും എന്നുവേണ്ട എല്ലാ കാര്യങ്ങൾക്കും തടസ്സം ഉണ്ടാകാനുള്ള യോഗമാണ് വരിക. പൊതുവേ അലസതയും അതുപോലെ തന്നെ അപകീർത്തികരമായിട്ടുള്ള പ്രവൃത്തികളുമൊക്കെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് തടസ്സം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പുത്രന്മാർ, ഭാര്യ, ധനം എന്നിവയ്ക്കൊക്കെ ദുരിതങ്ങൾക്കും ഹാനിക്കും ചാൻസുള്ള സമയമാണ് ഈ ചൊവ്വ കുംഭത്തിൽ നിൽക്കുന്ന കാലം. മിഥുനരാശിക്കാർക്ക് 9-ാം ചൊവ്വയാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് പല പ്രകാരത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. തൊഴിൽ മേഖലയിൽ പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സ്ഥാനനഷ്ടം ഉണ്ടാകാനുള്ള ഇടയുണ്ടാവാം. അതുപോലെ തന്നെ സഞ്ചാരങ്ങൾക്ക് ദുരിതങ്ങൾ കൊണ്ടുണ്ടായ സഞ്ചാരങ്ങൾക്ക് കാരണമാകാം. പിതാവ്, ഗുരുക്കന്മാർ തുടങ്ങിയവർക്കൊക്കെ ദുരിതങ്ങളുണ്ടാവാം. അകാരണമായ വലിയ ഭയം മനസ്സിലുണ്ടാകാനുള്ള കാരണവും വരാം. കർക്കിടക രാശിക്കാർക്ക് 8-ാം തീയതിയാണ് ചൊവ്വ നിൽക്കുക. ആ 8-ാം തീയതി ചൊവ്വയുള്ള കാലത്ത് വലുതായ ദുഃഖങ്ങൾ, ഭയം തുടങ്ങിയവ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. സ്വജനങ്ങൾക്ക് അരിഷ്ടാകാലമായ കാലമാണിത്. രോഗഭാവങ്ങളായിട്ടുള്ള വ്രണം, ചിക്കൻ പോക്സ് മുതലായ വ്യാധികളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് ആഹാരത്തിനുള്ള പ്രിയത്വം കുറയാം. ചെയ്യുന്ന തൊഴിലിൽ മാറ്റങ്ങളുണ്ടാവാം. വേണമെങ്കിൽ തൊഴിൽ നഷ്ടം തന്നെ സംഭവിക്കാൻ പറ്റുന്ന കാലമാണ്. ഒരു മരണഭയവും വിദേശവാസങ്ങളിൽ പോയി താമസിക്കാനുള്ള യോഗവും ഒക്കെ ഈ സമയത്ത് ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചിങ്ങൻ രാശിക്കാർക്ക് 7-ാം ഭാവത്തിലാണ്
ചൊവ്വ സഞ്ചരിക്കുന്നത്. ആ സമയത്ത് ഭാര്യയ്ക്ക് രോഗങ്ങളും ദുരിതങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്വയമായിട്ടും രോഗാരിഷ്ടതകളൊക്കെ ഉണ്ടാവാം, ഗുഹ്യ രോഗങ്ങളുണ്ടാവാം, മൂത്രാശയ സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടാകാനും ഒക്കെ ഉള്ള ഇടയുണ്ട്. അന്യദേശങ്ങളിൽ സഞ്ചാരത്തിന് ഹേതുവാകും. ബന്ധുക്കളുമായിട്ട് വിരോധവും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഇടയും ഈ കാലത്ത് പ്രതീക്ഷിക്കണം. കന്നിരാശിക്കാർക്ക് ആറിൽ ചൊവ്വ സഞ്ചരിക്കുന്ന കാലമാണ്. അത് ഭൂമി സംബന്ധമായിട്ടും സഹോദരങ്ങൾ സംബന്ധമായിട്ടും ദുഃഖമുണ്ടാകാനുള്ള ഇടയുണ്ടാവാം. ശരീരത്തിൽ വ്രണവും രോഗങ്ങളും ശത്രുക്കളുടെ ഉപദ്രവങ്ങളും നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണമില്ലാതെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും കന്നിരാശിക്കാരുടേത്. തുലാൻ രാശിക്ക് അഞ്ചിൽ ചൊവ്വ സഞ്ചരിക്കുന്ന കാലമാണ്. ഈ സമയത്ത് ബുദ്ധി സംബന്ധമായ തെളിച്ചമില്ലായ്മയ്ക്ക് കാരണമുണ്ടാവും. അകാരണമായിട്ട് ഭയങ്കര ടെൻഷനും മനസ്സിൽ ഭയവും ഒക്കെ ഉണ്ടാക്കുന്ന കാലമാണ്. സന്താനങ്ങൾക്കും ദോഷകാലമായിരിക്കും. നേത്രരോഗം, കർണരോഗം എന്നിവ ബുദ്ധിമുട്ടിക്കാനുള്ള ഇടയുണ്ടാവാം. അകാരണമായിട്ട് കലഹവും ജാള്യത ഉണ്ടാകുന്ന വിഷയങ്ങളുമൊക്കെ സംഭവിക്കാനുള്ള ഇടയുള്ള കാലമാണ്. വൃശ്ചിക രാശിക്കാർക്ക് നാലിൽ ചൊവ്വ നിൽക്കുന്ന കാലമാണ്. ഇത് ദോഷപ്രദമായ കാലമാണ്. മറ്റുള്ള വ്യക്തികളിൽ നിന്നും വഞ്ചനാപരമായിട്ടുള്ള പെരുമാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കേണ്ട കാലമാണ്. അടുത്ത ബന്ധുക്കളുമായിട്ടും കുടുംബക്കാരുമായിട്ടൊക്കെ കലഹങ്ങൾ ഉണ്ടാകാവുന്നതിന് സാധ്യതയുണ്ട്. ഭൂമി മുതലായ വസ്തുക്കൾ നഷ്ടമാകുവാനുള്ള ഇടയുണ്ട്. നാൽക്കാലികളാലോ വാഹനങ്ങളാലോ അപകടങ്ങളും സംഭവിക്കാനുള്ള ഇടയുണ്ടാവാം വൃശ്ചിക രാശിക്കാർക്ക്. ധനുരാശിക്കാർക്ക് മൂന്നിലാണ് ചൊവ്വ സഞ്ചരിക്കുക. അവർക്ക് നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം സംഭവിക്കാനുള്ള കാരണമുണ്ടാവാം. നല്ല സുഖപ്രാപ്തി ജീവിതത്തിൽ കിട്ടും. കാര്യവിജയം, എല്ലാ കാര്യത്തിലും ധൈര്യപൂർവമായിട്ടുള്ള സമീപനം എന്നിവയുണ്ടാകാം. അതുപോലെ തന്നെ ഭരണാധികാരികളിൽ നിന്നും പ്രീതി ലഭിക്കാനുള്ള ഇടയുണ്ട്. ഭാര്യയ്ക്കും പുത്രന്മാർക്കും സഹോദരങ്ങൾക്കും ഗുണമുണ്ടാകുന്ന കാലമാണ്. ഭൂമി വാങ്ങുവാനും അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും പറ്റിയ കാലം തന്നെയാണ് ധനു രാശിക്കാർക്ക്. മകരം രാശിക്കാർക്ക് ചൊവ്വ രണ്ടിലാണ് സംഭവിക്കുക. ആ സമയത്ത് ധനപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകാനുള്ള കാരണമാകാം. കുടുംബത്തിൽ മുഖ്യസ്ഥാനത്തിലെത്തുകയും ഗ്രഹത്തിൽ നമ്മൾ പറഞ്ഞാൽ എല്ലാവരും അനുസരിക്കുന്ന ഒരാധിപത്യ സ്വഭാവം ലഭിക്കാനും ഇടയുണ്ട്. ഉയർന്ന വ്യക്തികൾ നിമിത്തമായിട്ട് ധനഹാനി ഉണ്ടാകാനും വിവാദങ്ങളിൽ ഇടപെടാനും ഉള്ള യോഗവും സംഭവിക്കാം. നേത്രങ്ങൾക്കും മുഖത്ത് ചുണ്ട്, വായ, പല്ല്, നാക്ക് തുടങ്ങിയ ഭാഗങ്ങളിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണമുണ്ടാകാം. അതുമൂലമുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കാനിടയുണ്ട്. കുംഭ രാശിക്കാർക്ക് കള്ളന്മാരിൽ നിന്നും വിഷത്തിൽ നിന്നും സർപ്പദംശനവും അതുപോലുള്ള കാര്യങ്ങളൊന്നും ഏൽക്കാതെ സൂക്ഷിക്കണം. ആഹാരത്തിൽ നിന്നുമൊക്കെ വിഷഭയം ഉണ്ടാകാനുള്ള ഇടയും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വലുതായിട്ടുള്ള ദുഃഖവും കലഹങ്ങളും ബന്ധുക്കളിൽ നിന്നും വിരോധവും ഒക്കെ ലഭിക്കുന്ന ഇടയാണ്. അതിനാൽ കുംഭൻ രാശിക്കാർക്ക് കുറച്ച് ദുരിതമായിരിക്കുന്ന കാലമായിരിക്കും ഈ ചൊവ്വ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന കാലം. മീനൻ രാശിക്കാർക്ക് 12 ചൊവ്വ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. പല പ്രകാരത്തിലുള്ള ചെലവ് ഏറാനും ധനഹാനി രാജാക്കന്മാർ എന്ന് പറയുമ്പോൾ നേതൃസ്ഥാനത്തിരിക്കുന്നവരിൽ നിന്നുള്ള കോപം എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം ഉണ്ടാവാം. പുത്രനും ഭാര്യയ്ക്കും ദുരിതം ഉണ്ടാകാനുള്ള യോഗമുണ്ട്. സഹോദരങ്ങൾക്ക് അന്യദേശ ഗമനം സംഭവിക്കാനും അതുമൂലം നമുക്ക് ദുഃഖം ഉണ്ടാകാനുമുള്ള യോഗമുണ്ട്. പാപകർമ്മങ്ങൾ ചെയ്യാൻ ഇടവരുന്ന കാലമാണ്. അതുകൊണ്ട് മീനൻ രാശിക്കാർക്ക് കുറച്ച് ദുരിതമയമായിട്ടുള്ള കാലമായിരിക്കും
ഈ കുംഭൻ രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്ന കാലം. ഈ രാശിക്കാർക്കൊക്കെ പൊതുവിൽ ജാതകത്തിൽ നല്ല രീതിയിൽ ഈ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ദുരിത ശമനങ്ങളും അതുപോലെ തന്നെ കുറച്ചുകൂടെ ഗുണപ്രദമായിട്ട് ഉള്ള ഫലങ്ങളും ലഭിക്കും എന്നുള്ളതിന് സംശയമില്ല. മേടം രാശിക്കാർ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുന്നതും രക്തപുഷ്പാഞ്ജലി നടത്തുന്നതിനും കുറച്ചേറെ ഐശ്വര്യം കൂട്ടാനും മേടം രാശിക്കാർക്ക് പൊതുവേ നല്ല കാലമാണ്. അവർ ഭദ്രകാളി ക്ഷേത്ര ഭജനം കൊണ്ട് കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാകത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഇടവൻ രാശിക്കാർക്കാണെങ്കിൽ ഭദ്രകാളിക്ക് വഴിപാടുകൾ കഴിക്കുകയും ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുകയൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ നല്ല ഫലങ്ങൾ ലഭിക്കാനും അതുപോലെ തന്നെ ചൊവ്വാഴ്ച വ്രതവും ചൊവ്വാഴ്ചകളിലെ ചുവന്ന വസ്ത്രം ധരിക്കുകയൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. മിഥുനൻ രാശിക്കാർക്ക് 9 ചൊവ്വയുടെ കാലത്ത് സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് ഉത്തമമായിരിക്കും. പഞ്ചാമൃതം നിവേദിക്കുകയും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിൽ ദർശനം നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ദുരിതങ്ങൾക്ക് കുറച്ച് ശമനം ഉണ്ടാകാം. കർക്കടകൻ രാശിക്കാർ ഭദ്രകാളിക്ക് വഴിപാട് കഴിക്കണം, രക്തപുഷ്പാഞ്ജലി മുതലായവ ചൊവ്വാഴ്ചകളിൽ കഴിക്കണം. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രങ്ങളിൽ ധാര, കൂവളമാല, പുറകുവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി തുടങ്ങിയവയൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അവരുടെ ആയുർഭയവും മനസ്സിലെ അകാരണമായ ഭയവും തീരാനുള്ള കാരണമാകും. ചിങ്ങൻ രാശിക്കാർക്ക് ദേവിക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി പ്രധാനമാണ്. അതുപോലെ തന്നെ ശിവപാർവതി ക്ഷേത്രത്തിൽ പോയിട്ട് ഉമാമഹേശ്വര പൂജ നടത്തുന്നതും ഭാര്യയ്ക്ക് ദുരിതം വരാതിരിക്കാനായിട്ട് ഭാര്യയുടെ പേരിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസമൊക്കെ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്നതും ഉത്തമമാണ്. കന്നി രാശിക്കാർക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഭജനമാണ് ഏറ്റവും ഉത്തമമായിട്ട് കരുതപ്പെടുന്നത്. അവർ പഞ്ചാമൃത നിവേദ്യങ്ങളൊക്കെ നടത്തുകയും സുബ്രഹ്മണ്യനെ ഭജിക്കുകയും ചെയ്യണം. ശിവക്ഷേത്രങ്ങളിൽ പോയിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ കൂട്ടുമൃത്യുഞ്ജയ ഹോമം, കൂവളമാല, പുറകുവിളക്ക്, ധാര മുതലായ വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമായിട്ട് കാണപ്പെടാം. കാര്യം 6 ചൊവ്വയുള്ള കാലമാണ്, രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. 5 ചൊവ്വ നിൽക്കുന്ന കാലമാണ് തുലാൻ രാശിക്കാർക്ക്. അവർ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യന് വഴിപാട് കഴിക്കുകയും കൂടാതെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ബുധന് പുഷ്പാഞ്ജലി നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ബുധനാഴ്ചകളിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് തുളസിമാലയും പാൽപ്പായസവും വഴിപാട് നടത്തുന്നതും ഉത്തമമായിട്ടിരിക്കും. വൃശ്ചിക രാശിക്കാർക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഗുരുതി തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഭൂമി സംബന്ധമായ ദോഷങ്ങളുണ്ടാകാൻ പറ്റുന്ന കാലമാണവർക്ക്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ വഴിപാടുകൾ പ്രധാനമായിട്ട് നടത്തണം. ധനുരാശിക്കാർക്ക് പൊതുവേ നല്ല ഫലങ്ങളുള്ള കാലമാണ്. അവർ ചൊവ്വാഴ്ച ചുവന്ന വസ്ത്രം ധരിക്കുകയും അതുപോലെ തന്നെ ചുവന്ന പുഷ്പങ്ങൾ ദേവീ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ദുരിതശമനം ഉണ്ടാകും. മകരം രാശിക്കാർക്കും പൊതുവേ നല്ല കാലമാണ്. ആ സമയത്ത് സുബ്രഹ്മണ്യൻ, ദേവി തുടങ്ങിയിട്ടുള്ള, ഭദ്രകാളി തുടങ്ങിയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും അവിടെ വഴിപാടുകൾ കഴിക്കുകയും ചെയ്യാം. ശിവക്ഷേത്രങ്ങളിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല തുടങ്ങിയവ നടത്തുന്നതുകൊണ്ട് ഈ മുഖസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുന്നതിൽ നിന്നും ഒഴിവാകാനും കഴിയും. കുംഭൻ രാശിക്കാർക്ക് പൊതുവേ വളരെ ദുരിതമുള്ള കാലമാണ്. അവർ ചൊവ്വാഴ്ച വ്രതമെടുക്കാൻ കഴിയുന്നെങ്കിൽ ഏറ്റവും ഉത്തമമാണ്.
ചൊവ്വാഴ്ച ചുവന്ന വസ്ത്രം ധരിക്കുകയും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുകയും കടുംപായസം നിവേദിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മഹാദേവന് വഴിപാടുകൾ കഴിക്കുന്നത്, മഹാദേവന് കൂവളമാല, പുറകുവിളക്ക് തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ കഴിക്കുന്നതും ഉത്തമമാണ്. മീനൻ രാശിക്കാർക്കും പൊതുവേ ദുരിതമായിട്ടുള്ളൊരു കാലമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ സുബ്രഹ്മണ്യ ഭജനം വളരെ ഉത്തമമാണ്. ചൊവ്വാഴ്ച വ്രതം എടുക്കുക, ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുക, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ചൊവ്വായിക്ക് പ്രത്യേകമായി പുഷ്പാഞ്ജലി നടത്തുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ദുരിതശമനം ഉണ്ടാകാൻ ഇടയുണ്ടാവും. പൊതുവേ ഈ കുംഭരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്ന കാലം എല്ലാവർക്കും പൊതുവിൽ കുറച്ച് ദുരിതകാലം തന്നെയാണ്. എന്നാൽ മേടൻ രാശിക്കാർക്കും മകരൻ രാശിക്കാർക്കും ധനുരാശിക്കാർക്കും വളരെ ഗുണപ്രദമായിരിക്കുന്ന ഒരു കാലമാണ് ഈ ചൊവ്വ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന കാലം. പൊതുവേ ദുരിതങ്ങൾ കൂടുതലായി പറഞ്ഞിരിക്കുന്ന രാശിക്കാർ ജ്യോത്സ്യന്മാരെ സമീപിക്കുകയും ജാതകം കൂടി പരിശോധിപ്പിച്ചതിന് ശേഷം ചൊവ്വയുടെ ഇഷ്ടസ്ഥിതിയും അനിഷ്ടസ്ഥിതിയും മനസ്സിലാക്കി പ്രത്യേകമായ വഴിപാടുകൾ കഴിച്ചുകൊണ്ടാൽ ഈ കഠിനമായ ദുരിതങ്ങളിൽ നിന്നും ശമനം ഉണ്ടാകാനുള്ള യോഗമുണ്ടാകും. നമസ്കാരം.